ക്രിസ്മസ് കേക്കുകളുടെ കൂട്ടത്തിൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് മറ്റൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു കേക്കാണ്. ഹമ്മിംഗ്ബേർഡ് കേക്ക്. ക്രീം ചീസും വൈറ്റ് ചോക്ലേറ്റും വിപ്പിംഗ് ക്രീമും എല്ലാം ചേർന്ന് റിച്ച് ഫ്രോസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ടേസ്റ്റി കേക്കാണ് ഇത്. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇതെങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മൈദ, ബ്രൗൺ ഷുഗർ, ബേക്കിംഗ് പൗഡർ, ബേക്കിംഗ് സോഡ, മുട്ട, ഓയിൽ, വാനില എസൻസ്, ഉപ്പ്, റോബസ്റ്റ പഴം, പൈനാപ്പിൾ, വാൾനട്ട്. ഇനി നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണ്ടേന്ന് നോക്കാം. ഒരു ബൗളിനകത്തേക്ക് 2.5 കപ്പ് മൈദയ്ക്കകത്തേക്ക് 2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡ, 2 ടീസ്പൂൺ സിനമൺ പൗഡർ, 1/4 ടീസ്പൂൺ നട്ട്മഗ് പൗഡർ, 1 ടീസ്പൂൺ സോൾട്ട്, ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് ഒരു ഹാൻഡ് വിസ്ക് വെച്ച് മിക്സ് ആക്കി ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി മറ്റൊരു ബൗളിനകത്തേക്ക് 4 മുട്ട ചേർത്ത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം. മുട്ടയുടെ കളർ മാറി ഒരു ക്രീം കളർ ആകുന്നത് വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തേക്ക് 1/3 കപ്പ് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്ന് ബീറ്റ് ചെയ്യാം. മുട്ട ഒരു ക്രീമി കൺസിസ്റ്റൻസി ആയി കഴിയുമ്പോൾ അതിനകത്തേക്ക് 1 കപ്പ് വെജിറ്റബിൾ ഓയിൽ കുറച്ചായി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് മൈദ മിക്സ് കുറച്ചായി ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. അതിനുശേഷം 1 കപ്പ് റോബസ്റ്റ പഴം ഒന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം അതും കൂടി ചേർത്ത് ഒന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്യാം. വീണ്ടും 230 ഗ്രാം പൈനാപ്പിൾ ഷുഗറിൽ വേവിച്ചെടുത്തത് ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. അതിനകത്തേക്ക് 1 കപ്പ് വാൾനട്ട് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മുടെ ബാറ്റർ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബട്ടർ തടവിയ ഒരു കേക്ക് ടിന്നിനകത്തേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 3 കേക്കായിട്ടാണ് ചെയ്യുന്നത്. ഇത് ലെയർ ചെയ്യാൻ വേണ്ടി 3 ലെയറാണ് ഈ കേക്കിനുള്ളത്. അപ്പോൾ 3 കേക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. 180 ഡിഗ്രി സെൽഷ്യസിൽ 30 മിനിറ്റ് കൊണ്ട് 3 കേക്ക് നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിന്റെ ക്രിസ്പി ആയിട്ടുള്ള മുകൾ ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇത് നമുക്ക് ഐസിംഗ് ചെയ്യാം. അതിനുവേണ്ടി ഒരു ബൗളിനകത്തേക്ക് വൈറ്റ് ചോക്ലേറ്റ് 150 ഗ്രാം, വിപ്പിംഗ് ക്രീം 1/4 കപ്പ്, ഇത് ഡബിൾ ബോയിലിംഗ് ചെയ്ത് മെൽറ്റാക്കി മാറ്റിവെക്കാം. അതിനുശേഷം മറ്റൊരു ബൗളിനകത്തേക്ക് 300 ഗ്രാം ക്രീം ചീസ് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ക്രീം ചീസ് നന്നായി ബീറ്റായി ഒരു ക്രീമി ടെക്സ്ചർ ആയി കഴിയുമ്പോൾ അതിനകത്തേക്ക് 1/3 കപ്പ് ഷുഗർ ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. പൊടിച്ച പഞ്ചസാരയാണ് നമ്മളിവിടെ ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ നമ്മുടെ ക്രീം ചീസ് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുത്ത് വീണ്ടും ബീറ്റ് ചെയ്യാം. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൈറ്റ് ചോക്ലേറ്റ് വിപ്പിംഗ് ക്രീം മിക്സ് ചേർത്ത് കൊടുത്ത് വീണ്ടും ഒന്ന് മിക്സ് ആക്കാം. അതോടൊപ്പം 1/2 കപ്പ് വിപ്പിംഗ് ക്രീം നമ്മളിവിടെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുകൂടി കുറച്ചായി ചേർത്ത് സ്പാച്ചില കൊണ്ട് ഫോൾഡ് ചെയ്ത് ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. സ്പാച്ചില വെച്ച് സാവധാനം മിക്സ് ആക്കി കൊടുത്താൽ മതി. ക്രീം ചീസും വിപ്പിംഗ് ക്രീമും വൈറ്റ് ചോക്ലേറ്റും എല്ലാം ചേർന്ന് ഈ ഒരു ഐസിങ് വളരെ ടേസ്റ്റിയാണ്. ഇപ്പോൾ നമ്മുടെ ഐസിങ്ങിനുള്ള ക്രീം റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഇനി നമുക്ക് ഒരു കേക്ക് ബേസിനകത്ത് ഫസ്റ്റ് ലെയർ കേക്ക് വെച്ചതിന് ശേഷം ഐസിങ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ രണ്ടാമത്തെ ലെയർ വെച്ച് കൊടുത്ത് വീണ്ടും ഐസിങ് ചെയ്യാണ്. മൂന്ന് ലെയർ കേക്ക് വെച്ചതിന് ശേഷം സൈഡിലുള്ള ഗ്യാപ്പ് എല്ലാം ക്രീം വെച്ച് ഫില്ല് ചെയ്ത്
ഷേപ്പ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചെയ്യുന്നതിന് ക്രം കോട്ടിംഗ് എന്നാണ് പറയുന്നത്. ക്രം കോട്ടിംഗ് ചെയ്ത് കേക്ക് ഷേപ്പ് ആക്കിയതിനു ശേഷം അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് തണുപ്പിച്ചതിന് ശേഷം വേണം ഫൈനൽ ഐസിംഗ് ചെയ്യാനായിട്ട്. ഇപ്പോൾ അരമണിക്കൂറിന് ശേഷം നമ്മുടെ കേക്ക് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് ഫൈനൽ ഐസിംഗ് ചെയ്യുവാണ്. അതിനുവേണ്ടി ആദ്യം തന്നെ മുകൾ ഭാഗത്ത് ഐസിംഗ് ചെയ്ത് ഷേപ്പ് ആക്കിയതിനു ശേഷം സൈഡ് വശത്ത് ഐസിംഗ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ഇതൊരു ടോൾ കേക്കാണ്. ഒരു സ്പാച്ചില വെച്ച് നമുക്ക് സൈഡിലെല്ലാം നന്നായി ക്രീം ചെയ്ത് ഷേപ്പ് ആക്കി എടുക്കാം. ഏകദേശം ഇതൊരു 2 കിലോ വെയിറ്റ് വരുന്നൊരു കേക്കാണിത്. ഇതൊരു ഷാർപ്പ് എഡ്ജഡ് കേക്കാണ്. നന്നായി ഷേപ്പ് ചെയ്ത് ഷാർപ്പ് എഡ്ജ് ആയതിനു ശേഷം നമുക്കിതിന്റെ മുകളിൽ ഒരു നെസ്റ്റ് വെച്ച് കൊടുക്കാം. നമ്മുടെ കേക്കിന്റെ ഐസിങ് ഏകദേശം കഴിഞ്ഞ് ഷേപ്പ് ആയിട്ടുണ്ട്. ഷാർപ്പ് എഡ്ജ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഗം പേസ്റ്റ് വെച്ച് നെസ്റ്റിനകത്ത് വെക്കാനുള്ള എഗ്ഗ് റെഡിയാക്കിയിട്ടുണ്ട്. ഇത് എഡിബിൾ ആണ്. അതുപോലെ തന്നെ നെസ്റ്റ് ഉണ്ടാക്കിയേക്കുന്നത് റൈസ് നൂഡിൽസ് 30 ഗ്രാം, ചോക്ലേറ്റ് 75 ഗ്രാം ചോക്ലേറ്റ് മെൽറ്റ് ചെയ്ത് അതിനകത്തേക്ക് റൈസ് നൂഡിൽസ് ഒന്ന് മിക്സ് ആക്കിയതിനു ശേഷം ഒരു ബൗളിൽ വെച്ച് കൈകൊണ്ട് ഷേപ്പ് ചെയ്ത് ഉണ്ടാക്കിയതാണ് ഈ നെസ്റ്റ്. ഇത് എഡിബിൾ ആണ്, നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്ക് ഈ നെസ്റ്റ് ഇതിനകത്ത് വെച്ച് ഈ എഗ്ഗ് കൂടെ വെച്ച് ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. അതിനുശേഷം കുറച്ച് ഷുഗർ ബോൾസ് സ്പ്രെഡ് ചെയ്ത് കേക്ക് ഫുള്ളായിട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയൊരു നെസ്റ്റ് കൂടി താഴെ വെച്ച് കഴിയുമ്പോൾ നമ്മുടെ കേക്ക് ഹമ്മിംഗ് കേക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ മനോഹരമായ വളരെ ടേസ്റ്റിയായ ഹമ്മിംഗ് ബേർഡ് കേക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്യുക, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. താങ്ക് യു ഫോർ വാച്ചിങ് മൈ വീഡിയോ.